ഇന്നത്തെ നമ്മളെ വർക്ക് ഈ ബ്രീസയിലാണ് കേട്ടോ. ഇതിൻ്റെ കംപ്ലയിൻറ്റ് എന്തെന്ന് വെച്ചാൽ സ്റ്റിയറിംഗ് ഞാൻ മുമ്പ് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് മാനുഫാക്ചർ ഡിഫക്റ്റ് ഉണ്ട്. കുറച്ച് മാരുതിയുടെ ഇറങ്ങിയ വണ്ടിയേക്ക് ഈ സ്റ്റിയറിംഗ് വീൽ ഒരുമാതിരി ഒട്ടി പിടിക്കും കണക്ക്. അത് ഞാൻ ഹൈലൈറ്റ് ചെയ്ത് നല്ലൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടിക്ക് ആ സെയിം ഇഷ്യൂ ആണ് കേട്ടോ. സ്റ്റിയറിംഗ് വീലിൽ ഇങ്ങനെ നമ്മൾ ഓട്ടിക്കുമ്പോൾ ഒട്ടി പിടിക്കും, ഒരു കംഫർട്ട് ഫീൽ ചെയ്യത്തില്ല. അപ്പോൾ ഇന്ന് ഇത് റിപ്പയറിങ്ങിനാണ് വന്നേക്കുന്നത്. നമുക്ക് റിപ്പയറിങ് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. റിപ്പയർ ചെയ്തിട്ടും എന്താണ് കണ്ടീഷൻ നോക്കാം. ഇപ്പോഴത്തെ പ്രസൻറ്റ് സിറ്റുവേഷൻ നമുക്കിപ്പോൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് അത് മനസ്സിലാവത്തില്ല. ഇത് പെർമനൻറ്റ് ഓട്ടിക്കുന്ന ഡ്രൈവേഴ്സിന് മാത്രമേ അത് മനസ്സിലാവുള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വളവൊക്കെ ടേൺ ഫുള്ള് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് ഓട്ടോമാറ്റിക് തിരിച്ചു വരത്തില്ല, ഇങ്ങനെ വെട്ടി നിൽക്കും. അങ്ങനെ കുറച്ച് ഇഷ്യൂസാണ് ഇതിന് മെയിനായിട്ട് വരുന്നത്. അപ്പം ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ബ്രീസയുടെ പവർ സ്റ്റിയറിംഗ് മെക്കാനിസം നമ്മൾ ഫുള്ള് റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് റിപ്പയർ ചെയ്തിട്ട് ഫിറ്റ് ചെയ്യണം. ഇതാ നോക്ക്, ഫുള്ള് നമ്മൾ റിമൂവ് ചെയ്തെടുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനി അടുത്ത് റിപ്പയറിംഗ് സെക്ഷനിലോട്ടാണ് പോകുന്നത്. റിപ്പയർ ചെയ്ത് ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് പെർഫോമൻസ് എന്ന്.